നമ്മുടെ തൃക്കണ്ണാവര ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലൂടെ പോയി. ഇന്ന് പ്രസിദ്ധ ചാലക്കുടിയുടെ പ്രോഗ്രാം ഉണ്ട്, അത് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നല്ല ലൈറ്റൊക്കെ ഉണ്ട്. അല്ലു ബിജു ജി ജി കലാ അരങ്ങ് പ്രോഗ്രാം. അങ്ങനെ ഞങ്ങൾ പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒത്തിരി ലേറ്റായി, 8 മണിന്ന് പറഞ്ഞിട്ട് 9 മണിയായി തുടങ്ങിയപ്പോൾ അങ്ങനെ പ്രസിദ്ധ ചാലക്കുടിയെ കാണാൻ പാട്ട് കൊടുക്കാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ പ്രസിദ്ധ ചാലക്കുടി എത്തി, അവരുടെ പാട്ട് കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുന്നു. പിന്നെ ഞങ്ങളിവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. കുറച്ച് നേരമൊക്കെ ഇരുന്ന ആദ്യം ബോറടിച്ചുകൊണ്ട് ചുറ്റിക്കറങ്ങി കണ്ടു. കണ്ടിട്ട് വീണ്ടും ഇതിനകത്തേക്ക് പ്രവേശിച്ചു. പനിപ്പൂരിയും പിന്നെ എന്താ കോളിഫ്ലവർ ബജി ഒക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ അല്ലു വീണ്ടും ഉഷാറായി. അങ്ങനെ അല്ലു ഉഷാറായപ്പോൾ ഞങ്ങളും ഉഷാറായി. അപ്പോൾ പ്രസിദ്ധ ചാലക്കുടിയുടെ പാട്ട് ഇതാ തുടങ്ങാൻ പോവുകയാണ്. ഞങ്ങളങ്ങനെ വെയിറ്റിങ്ങിലാണ്. കഴിഞ്ഞ വർഷവും കാണാൻ പോകാൻ പറ്റിയില്ല. അങ്ങനെ ഈ വർഷം കാത്തിരുന്ന് കാണാനായിട്ട് എത്തിയതാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങി. പാനിപ്പൂരി, ലാൽ അല്ലുവിൻ്റെ അച്ഛൻ ഐസ്ക്രീം വാങ്ങി തന്നു. പിന്നെ കോളിഫ്ലവർ ബജി ഒക്കെ വീണ്ടും വാങ്ങി. ഞങ്ങൾ അങ്ങനെ ഇതൊക്കെ വാങ്ങി കഴിച്ച് നല്ലതൊക്കെയാണ്. അപ്പോൾ ഈ കടയിൽ നിന്നാണ് എന്തോ വാങ്ങിയത്. പാനിപ്പൂരി എല്ലായിടത്തും കിട്ടുന്ന പോലെയല്ല, കുറച്ചുകൂടെ എനിക്ക് ടേസ്റ്റ് ആയി തോന്നി. പക്ഷേ അശ്വതിക്കും അല്ലുവിനൊന്നും അത്രയധികം ഇഷ്ടപ്പെട്ടില്ല. ഇത് കുറച്ചുകൂടെ ഹണിയും ഒക്കെ ഒഴിച്ചു. അപ്പോൾ മധുരമുണ്ട്, പുളിയുണ്ട്, എരിവുണ്ട്, എല്ലാം കൂടിയുള്ള നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടതായാലും പിന്നെ നമ്മൾ ഇനി ചെറിയ അവിടെ ഒരു കുളം ഉണ്ടല്ലോ, അമ്പലപ്പുഴ അമ്പലപ്പുഴ പോവുകയാണ്. എന്താ അവിടെ എത്തി അവിടെ ചെറിയൊരു ഫൗണ്ടനും ഒക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടു. എന്തായാലും അടിച്ചു പൊടിച്ചു എൻജോയ് ചെയ്തു. മോളില്ലായിരുന്നു, മോളില്ലായിരുന്നുള്ള വിഷയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് ഇനി അടുത്ത വർഷം കുറ്റങ്ങളപ്പോൾ അല്ലെങ്കിൽ ഇനി കാണാമല്ലോ. മോളില്ലാന്നൊരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇട്ടാൽ അവർക്ക് കാണുമല്ലോ. അങ്ങനെ സന്തോഷിക്കാം. അങ്ങനെ നല്ലൊരു ഫൗണ്ടൻ ഒക്കെ ഉണ്ടായിരുന്നു. എത്രത്തോളം ഫോണിൽ ഫോട്ടോ ആയിട്ടുണ്ടോയെന്ന് അറിയില്ല, ക്ലിയർ ആയിട്ടുണ്ടോ എന്നറിയില്ല. പിന്നെ ചെറിയൊരു കുളമാണ്, വലിയ കുളമൊന്നുമല്ല, ചെറിയ കുളമാണ്. അങ്ങനെ അതൊക്കെ എൻജോയ് ചെയ്ത് ഐസ്ക്രീമൊക്കെ കുടിച്ച് ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. തിരിച്ചിടാൻ ക്ഷേത്രത്തിലോട്ട് വന്നു. ക്ഷേത്രത്തിൽ വന്ന് കുറച്ച് നേരം കൂടെ പാട്ടൊക്കെ കാണാം എന്ന് കരുതി വീണ്ടും കയറി. പോകാൻ ഒക്കുന്നില്ല, പോകാൻ 2-3 പ്രാവശ്യം ഇറങ്ങി വന്നതാണ്. പക്ഷേ തിരിച്ച് പോകാനായിട്ട് പറ്റുന്നില്ല. ഈ പാട്ടൊക്കെ നല്ല പരിപാടിയായിരുന്നു. പ്രസിദ്ധ ചാലക്കുടിയുടെ എന്താ പേര്, പതി ഫോക്ക് ഫോക്ക് ഡാൻസ് എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു എൻ്റെ പേര്. എന്തായാലും പൈസ സമ്മതമായിരുന്നു, നല്ലതായിരുന്നു. അങ്ങനെ അത്തം ബസ് വാങ്ങി വാങ്ങിയതാണ്. ഇങ്ങനെ കല്യാണത്തിനോട് പോയി വയറൊക്കെ ഫുള്ളായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടായിരുന്നു ബിയ അയച്ചിട്ട് കഴിച്ചു. കല്യാണം ബിയ്യം കഴിച്ചു. ഞാൻ
ഒന്നോ എന്നോ